എല്ലാവർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് പേരയ്ക്കായുടെ ഗുണങ്ങളാണ്. എല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരു പഴമാണ് പേരയ്ക്ക. മിക്കവാറും നമ്മളെല്ലാ ഭവനങ്ങളിലും നട്ടു വളർത്തുന്ന പല വൃക്ഷങ്ങളിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇപ്പോൾ ഇതില്ലാത്ത വീടുകൾ കാണുമെന്ന് തോന്നുന്നില്ല. എല്ലാ പ്രദേശങ്ങളിലും ഇത് വളരുന്ന ചെടിയാണ്. എന്നാൽ ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഒക്കെയും പലരും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ മുൻ തലമുറ വളരെ സുലഭമായിട്ട് ഉപയോഗിച്ചിരുന്നൊരു ഭക്ഷ്യവസ്തുവാണ് പേരയ്ക്ക എന്നുള്ളത്. ഇതിൽ ധാരാളം ഗുണങ്ങൾ ഉണ്ട്. അതുപോലെ വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒരു കലവറയാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. പേരയെക്കുറിച്ച് പറയുമ്പോൾ ധാരാളം വെറൈറ്റീസ് ഇതിനുണ്ട്. വളരെ ചെറിയ പേരയുണ്ട്, വലിയ പേരയുണ്ട്, വയലറ്റ് പേരയുണ്ട്, പേരയ്ക്ക മുറിക്കുമ്പോൾ ചുവന്ന പേരയ്ക്കയുണ്ട്. അതിൽ തന്നെ വളരെ വലിപ്പമുള്ള ആപ്പിൾ പേരയ്ക്ക ഉണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പുതിയ പുതിയ ഇനങ്ങളും ഇപ്പോൾ ലഭ്യമാണ്. നൂറുകണക്കിന് ഇനങ്ങൾ, വെറൈറ്റികൾ ഇപ്പോൾ നമുക്കിവിടെ ലഭ്യമാണ്. കേരളത്തിൻ്റെ എല്ലാ കാലാവസ്ഥയിലും ഉണ്ടാകുന്നതാണ്. അത് ഏത് പുരയിടത്തിൻ്റെയും വീടിൻ്റെ മുറ്റത്തോ പറമ്പിലോ ഒക്കെ നട്ടു വളർത്താവുന്നതാണ്. പഴയകാലത്ത് എല്ലാ പറമ്പിലും ധാരാളം ഉണ്ടായിരുന്ന ഒന്നാണത്. കുട്ടികൾ പകൽ സമയങ്ങളിൽ, ഒഴിവു ദിവസങ്ങളിലൊക്കെയും പേരയ്ക്ക കയറുകയും പേരയ്ക്ക പറിച്ച് തിന്നുകയും അത് പങ്കുവെക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. എന്നാലിപ്പോൾ പേരയ്ക്ക കയറാനറിയാവുന്ന കുട്ടികൾ പോലും കുറവാണ്. പുതിയ പഠന രീതികൾ വന്നപ്പോൾ എല്ലാവരും വീടിനുള്ളിൽ തന്നെ ഒതുങ്ങുകയും പേരയ്ക്ക പറിക്കാൻ അറിഞ്ഞുകൂടാ, അപ്പം മാതാപിതാക്കൾ പറിച്ചു കൊടുത്താലോ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താലോ മാത്രം ഭക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്നാൽ പാവപ്പെട്ടവൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന പേരയ്ക്ക മറ്റുള്ള ഫലങ്ങളേക്കാൾ, പഴവർഗ്ഗങ്ങളേക്കാൾ ഏറെ നല്ലതാണ്. കാരണം ആപ്പിളോ ഓറഞ്ചോ മുന്തിരിങ്ങയോ ഒക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ അത് ഉൽപ്പാദിപ്പിക്കുവാനായി ധാരാളം വളം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് വിഷവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രിസർവ് ചെയ്യാനായിട്ട് വിഷവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പേരയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് വളർന്നു വരുന്ന ഒരു സസ്യമാണിത്. അത് കൈകാര്യം ചെയ്യുവാനും അത് പറിക്കാനും ഉപയോഗിക്കാനും ഒന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുമുള്ള ഒരു ചെടിയല്ല പേര. ഇത് കൂടുതലും മധുരം ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഒരു പരിധിവരെ നിയന്ത്രിക്കാനും നല്ലതാണ്. അതുപോലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും നല്ലതാണ്. ഇത് പ്രഗ്നൻസിയിൽ പോലും ഗർഭിണികൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്, യാതൊരു തെറ്റുമില്ല. കാരണം അത് വളരെ പോഷകസമ്പുഷ്ടമായതുകൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. വൈറ്റമിൻ സിയുടെ ഒരു കലവറയായതുകൊണ്ട് തന്നെ നമുക്കത് നിത്യോപയോഗത്തിൽ അതുകൊണ്ട് നമുക്ക് ധാരാളം ഗുണങ്ങൾ ശരീരത്തിനുണ്ടാകുന്നതാണ്. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ്. മിനറൽസ്, പൊട്ടാസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതിന് നല്ല ഔഷധ ഗുണമുണ്ട്. പ്രത്യേകിച്ച് അസിഡിറ്റിയുടെ അസുഖമുള്ള ആളുകൾക്ക് ഒരു പരിധി വരെ ഇത് കുറയ്ക്കാനായിട്ടൊക്കെ നല്ലതാണ്. പേരയിലയിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ പ്രമേഹം കുറയ്ക്കുവാനും തൊണ്ടവേദന, വായ്നാറ്റം, വായിൽ പുണ്ണ്, വായിലെ അണുബാധ എന്നൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് പേരയിലയുടെ വെള്ളം തിളപ്പിച്ച് അല്പം ഉപ്പ് ചേർത്ത് കൗൾ കൊള്ളുന്നത് നല്ലതാണ്. നല്ല ഒരു മൗത്ത് വാഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ദഹനം സുഗമമാക്കാനായിട്ട് വളരെ നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപയോഗിക്കാവുന്ന ഏറെ സമ്പുഷ്ടമായ ഒരു ഫലമാണ് പേര. എല്ലാവരും നട്ടു വളർത്തുകയും ഇതിൻ്റെ പുതിയ വെറൈറ്റികൾ ധാരാളം അവൈലബിളാണ്, എല്ലാ നഴ്സറികളിലും ലഭിക്കും. നട്ടു വളർത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് നമുക്ക്